ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ. എന്താ സ്നേഹിതന്റെ പേര്? എന്റെ പേര് ഞാൻ പറയണോ അല്ലേ? ഹായ്, ഞാനൊന്ന് പേര് ചോദിച്ചിന് താൻ എന്തിനാ ഇങ്ങനെ പല്ല് കടിക്കുന്നേ? പിന്നെയും കടിക്കുന്നു. നിങ്ങളും ഇതേപോലെ പല്ല് കടിച്ചമർത്താറുണ്ടോ? എങ്കിൽ സൂക്ഷിക്കണം. ഇങ്ങനെ ഗ്രൈൻഡ് ചെയ്യുന്നതിനാണ് ബ്രക്സിസം എന്ന് പറയുന്നത്. ബ്രക്സിസം 2 ടൈപ്പ് ഉണ്ട്: എവേക് ബ്രക്സിസവും സ്ലീപ്പ് ബ്രക്സിസവും. എവേക് ബ്രക്സിസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇമോഷണൽ ഫാക്ടേഴ്സ് ആയ സ്ട്രെസ്, സ്ട്രെയിൻ, ആങ്കർ, ആൻസൈറ്റി എന്നിവ മൂലമാണ്. സ്ലീപ്പ് ബ്രക്സിസം എന്ന് പറഞ്ഞാൽ ഗ്രൈൻഡിംഗ് ദാറ്റ് ഹാപ്പൻസ് ഡ്യൂറിംഗ് സ്ലീപ്പ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇനാമിൽ മൈക്രോ ക്രാക്സ് വീഴുകയും പിന്നീട് തേയ്മാനം സംഭവിക്കുകയും കാലക്രമേണ പുളിപ്പ് അനുഭവപ്പെടുകയും ചെയ്യുന്നു. രണ്ടാമതായി, ഭക്ഷണം ചവയ്ക്കുമ്പോൾ വേദന, ജോയിന്റ് പെയിൻ, ഹെഡ് ഏക്ക് എന്നിവ അനുഭവപ്പെടുകയും ചെയ്യുന്നു. ഇതിന്റെ മാനേജ്മെന്റ് പാർട്ട് എന്ന് പറഞ്ഞാൽ പേഷ്യന്റിനെ നേരിൽ കണ്ട് അതിന്റെ റൂട്ട് കോസ് വിലയിരുത്തിയതിനു ശേഷമാണ് ട്രീറ്റ്മെന്റ് സജസ്റ്റ് ചെയ്യുക. ഡെന്റൽ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണെങ്കിൽ മോസ്റ്റ് കോമൺലി സോഫ്റ്റ് സ്പ്ലിൻസ് അല്ലെങ്കിൽ നൈറ്റ് ഗാർഡ് ആണ് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്. ഇനി മസിൽ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം ആണെങ്കിൽ വേരിയസ് മസിൽ റിലാക്സൻസും പെയിൻ കില്ലേഴ്സും, സിവിയർ കേസസിൽ ബോട്ടുലിനം ഇഞ്ചക്ഷൻസും സജസ്റ്റ് ചെയ്യാറുണ്ട്.